നിങ്ങൾ പറയണം ഇയാളെ സദസ്സിൽ വന്നാൽ നമുക്കിട്ട് പണിയെടുത്ത് തങ്ങളാണെന്ന് ഒരു നമ്മൾ നോക്കൂലെന്ന് പറയാം. അപ്പോൾ ആ പ്രിയമുള്ള ഉമ്മയുടെ സ്നേഹം ഇൻഷാല്ലാ പറയുന്നുണ്ട്. ക്രൂരത കാണിക്കുന്ന അമ്മായിമാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ ചില മരുമക്കളൊക്കെ പറയും, അള്ളാഹുവേ പെട്ടെന്ന് അത് പറഞ്ഞിരുന്നെങ്കിൽ, അള്ളാഹുവേ മാമി അടുത്തിരിക്കുകയായിരിക്കും, കസേര അങ്ങോട്ടും തിരിച്ച് ഒന്ന് ഇങ്ങോട്ടും തിരിച്ച്, എങ്ങനെ തിരിച്ചാലും കുഴപ്പമില്ല, ബക്കറ്റ് വരുമ്പോൾ നിങ്ങൾ നേരെ ഇരുന്നാൽ. അപ്പോ അങ്ങനെയുള്ള ഉമ്മമാര് ശാപമാണ്, ഇൻഷാല്ലാ അതെങ്ങനെയാണ് അങ്ങനെ ആവുന്നത് എന്നൊക്കെ പറയാം. അപ്പൊ മാമ്പഴം എന്ന് പറയുന്ന മനോഹരമായ കവിത, അതിന്റെ അകത്ത് വൈലോ പിള്ളി ശ്രീധരമേനോട് പറയുന്നത് ഒരു മാതാവിന്റെ മകനോടുള്ള സ്നേഹത്തിന്റെ, മകൻ നഷ്ടപ്പെട്ടു പോയ നൊമ്പരപ്പാടിന്റെ കഥയാണ്. അങ്കണത്തെ മാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകേ, അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടൂ കണ്ണീർ, നാലു മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ട് ബാലമാഗന്ധം പൂവിൽ തുണികൾ വിരിയവേ, അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ ലെമ്മള്ളർ ചുണ്ടം നോടി ചാഹ്ലാദിച്ചടുത്ത് വാക്കുകൾ കൂട്ടി ചൊല്ലാൻ വയ്യാത്ത കീടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ഒരു മാമ്പഴം വന്ന് വീഴുമ്പോൾ തന്റെ മകൻ ഇല്ലല്ലോ അതെടുത്ത് കഴിക്കാൻ എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിലവിളിച്ച് കരയുന്ന ഒരു ഉമ്മയുടെ സങ്കടം, ഒരു മാതാവിന്റെ നൊമ്പരം ആ കവിതയിലൂടെ എഴുതുമ്പോൾ. ഇന്ന് ഉമ്മയെ കുറിച്ച് എന്താ നമ്മുടെ കയ്യിലുള്ളത്? ചില ചെറുപ്പക്കാരുടെ മൊബൈലിൽ ഒരു കാർട്ടൂൺ കിടക്കുന്നുണ്ട്, അല്ലാഹു ഉമ്മയെ കുറിച്ചുള്ളത്. അമ്മാക്ക് പെണ്ണെട്ടണം, അമ്മാക്ക് പെണ്ണെട്ടണം, കുറു പെണ്ണേട്ടി, സുബേറു പെണ്ണേട്ടി എന്ന് പറഞ്ഞിട്ടൊരു അതിനെയും ചുമന്നുകൊണ്ട് നടക്കുക. എന്ത് കിട്ടിയാലും സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് എടുത്തളയാ, ഇത് തന്നെ പരിപാടി. എന്ത് കിട്ടിയാലും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുക, ഒഴിവാക്കണം സഹോദരങ്ങളെ, അനാവശ്യമായതൊന്നും കൊണ്ട് നടക്കരുത്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ആ ഉമ്മാക്ക് പകരം ഇത്രയും സ്നേഹം നമുക്ക് തരുന്ന, ഇത്രയും സ്നേഹ സമ്പന്നയായ ഉമ്മാക്ക് പകരം നമുക്ക് എന്താ കൊടുക്കാനുള്ളത്? ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മുങ്കദർ റളിയല്ലാഹു തആല അൻഹു ഉമ്മയെ കുറിച്ചുള്ള പ്രഭാഷണം കേട്ടിട്ട് ഓടി വരികയാ. ഇന്ന് വേളാവൂരിൽ നിന്ന് ഉമ്മയെ അറിയുക എന്ന നസീഹത്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമ്പോ, എന്റെ ഉമ്മ നിങ്ങളെ ഞാൻ പല പ്രാവശ്യം ചീത്ത വിളിച്ചിരുന്നു, കുറ്റപ്പെടുത്തിയിരുന്നു. കൂട്ടുകാരോടൊത്ത് December 31 പാതിരാത്രി ന്യൂ ഇയർ ആഘോഷിച്ച് രാത്രി ഞാൻ വരാൻ വൈകിയപ്പോ എന്നോടുമ്മ ചോദ്യം ചെയ്തപ്പോ ഞാൻ ചൂടായിരുന്നു. അതിനെല്ലാം ഇന്ന് പൊരുത്തം തരണമുമ്മ. ഇന്നത്തെ പ്രഭാഷണം അതായിരുന്നല്ലോ, ഉമ്മാന്റെ പൊരുത്തമില്ലെങ്കിൽ എനിക്ക് സ്വർഗമില്ല, എനിക്ക് കലിമ പറഞ്ഞു മരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വേദനയോടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പൊരുത്തം ചോദിക്കുക. മുഹമ്മദ് ബിൻ മുങ്കദർ റളിയല്ലാഹു അൻഹു ഓടുകയാണ് ഉമ്മയെ കുറിച്ചുള്ള പ്രഭാഷണം കേട്ടിട്ട് സഹിക്കാനാകാതെ ഓടി വരികയാ. വന്നിരുന്നു കൊണ്ട് കണ്ണീരോടെ വീടിന്റെ മുമ്പ് വന്നിരുന്നിട്ട് തന്റെ കവിളുണ്ടല്ലോ, ആ കവിളതാ മണ്ണിന്റെ മുകളിൽ വെക്കുകയാണ്, ഭൂമിയുടെ ചരൽക്കല്ലുകൾക്ക് മുകളിൽ എന്റെ കവിള് വെക്കുകയാ. എന്നിട്ട് മുഹമ്മദ് ബിൻ മുങ്കദർ റളിയല്ലാഹു അൻഹു ഉമ്മയെ വിളിക്കുകയാണ്. അകത്തിരിക്കുന്ന ഉമ്മയെ വിളിക്കുന്ന ആ ഉമ്മീ, ഹൂമി ഫസ്നഹി ഖദമിക അലാ ഹദ്ദി, എന്റെ ഉമ്മ അവിടുത്തെ കാൽപാരം കൊണ്ടുവന്നിട്ട് എന്റെ മറു കവിളിൽ ഒന്ന് ചവിട്ടണം ഉമ്മ. അല്ലാതെ പൊരുത്തത്തിന് ഞാൻ എന്ത് ചോദിക്കാനാ ഉമ്മ നിങ്ങളോട്? ലോകത്ത് ഏറ്റവും അധികം സ്നേഹം ഞാൻ തരേണ്ടത് നിങ്ങൾക്കാ, ഏറ്റവും നല്ല സന്തോഷം ഞാൻ തരേണ്ടത് നിങ്ങൾക്കാ, ഏറ്റവും നല്ല പുഞ്ചിരി തരേണ്ടത് ഞാൻ നിങ്ങൾക്കാ എന്ന് പറഞ്ഞുകൊണ്ട് കവിള് കൊണ്ട് വെച്ചിട്ട് ചവിട്ടാൽ പറഞ്ഞു പോരെങ്കിൽ, എന്റെ വേളാവൂര് മക്കത്തിൽ മുക്കറമയുടെ പ്രോഗ്രാമിൽ വന്നിരിക്കുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാ, നിന്റെ ഉമ്മായെ അത്രത്തോളം വലിയ സ്നേഹം
കൊണ്ട് നീ പൊരിഞ്ഞിട്ടുണ്ടോ? നിന്റെ ഉമ്മ നിന്നെ കുറ്റപ്പെടുത്തിയപ്പോ നീ തിരിച്ചു കളിയാക്കിയില്ലേ? നിന്റെ ഉമ്മയെ നീ പരിഹരിച്ചില്ലേ? നിന്റെ വിവാഹം കഴിഞ്ഞപ്പോ നിന്റെ ഉമ്മ നിനക്കൊരധിക പറ്റായി തീർന്നില്ലേ? എന്റെ ചെറുപ്പക്കാരാ, എത്ര സുന്ദരിയാണ് നീ കെട്ടിക്കൊണ്ട് വന്നാൽ അവളുടെ മുഖത്ത് നോക്കിയിട്ട് മൂന്ന് തൊലാക്ക് ചെല്ലിയാൽ നീയും നിന്റെ ഭാര്യയുമായിട്ടുള്ള സർവബന്ധവും തീരുകയാണ്. എത്ര വലിയ സ്നേഹത്തിന്റെ ഉടമയായിരുന്നാലും രാത്രി 10 മണിയായി മടങ്ങി വരാൻ താമസിച്ചു പോകുമ്പോ വൈഫിന്റെ മെസ്സേജ്, ഐ മിസ് യു ഡാ, ഐ ലേറ്റ്. ഒരുപാട് വൈകിപ്പോയി കരളെ അല്ലേ. അവനപ്പോ പറയും, മീറ്റിംഗിലാണ് മുത്തേ, ഞാനിപ്പോ എത്തൂലേ സത്തേ. അല്ലാഹുവേ, ഇതിനൊന്നും ഒരു പരിഹാരമില്ല, അത്രയ്ക്ക് സ്നേഹമാണ്. 3 തൊലാക്ക് ചൊല്ലിയ കഴിഞ്ഞ സംഭവം. പിന്നെ ഭാര്യയും ഭർത്താവും അല്ല, പിന്നെ ഇസ്ലാമിക നിയമപ്രകാരം അവൾ നിന്റെ അന്യ സ്ത്രീയാണ്. പിന്നെ തുടൽ ഹറാമാണ്, കാണൽ ഹറാമാണ്, മിണ്ടൽ ഹറാമാണ്. ഇന്ന് പെണ്ണ് കാണാൻ പോയാൽ നമ്പരും മാറ്റി മിസ് കോൾ അടിക്കും, മെസ്സേജ് അയക്കും, സംസാരിക്കും, അത് വേറെ കാര്യം. ചെറുപ്പക്കാരത് അവസാനിപ്പിക്കണം. ഹറാമ് ചെയ്തിട്ട് കുടുംബജീവിതത്തിലേക്ക് കയറിയാൽ ഉള്ള വർക്കത്തോടെ നഷ്ടപ്പെട്ടു, അത് പറഞ്ഞില്ല എന്ന് വേണം. അപ്പോൾ 3 തൊലാക്ക് ചൊല്ലിയാൽ ആ ബന്ധം കഴിഞ്ഞു. ഉമ്മയുടെ ബന്ധം കഴിയാൻ എത്ര തൊലാക്ക് ചൊല്ലണം? ഉമ്മയുടെ ബന്ധം തീർക്കാൻ ചില ചെറുപ്പക്കാർ പറയുന്നുണ്ടല്ലേ, ഉമ്മ വല്ലാത്ത ദേഷ്യപ്പെടല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓ, നിനക്ക് എങ്ങനെയാണ് ഇപ്പോൾ സഹിക്കാൻ പറ്റാതായത്? ആദ്യം കുറേ കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ ഉമ്മ എന്ന വാക്കല്ലാതെ ഒരു ഹറഫ് നിന്റെ നാവിൻ തുമ്പിൽ വരാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിശന്നു പോയാൽ ഉമ്മ എന്ന് വിളിച്ചിരുന്ന കാലഘട്ടം, ആദ്യമായി പിച്ചവച്ച് നടന്നപ്പോ ഉമ്മ എന്ന് വിളിച്ചിരുന്ന കാലഘട്ടം, അല്ലാഹുവേ ഉറക്കം വന്നില്ലെങ്കിൽ ഉമ്മ, പനി വന്നാലും ഉമ്മ, വേദനിച്ചാലും ഉമ്മ, പ്രയാസപ്പെട്ടാലും ഉമ്മ, വയറ് വിശന്നു പോയാൽ ഉമ്മ, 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 പേടിച്ചു പോയാലുമ്മ, എന്തിനേറെ ഉറക്കത്തിൽ കിടന്ന് ഞെട്ടുന്ന സ്വപ്നം കണ്ട് ഞെട്ടി കണ്ണു തുറന്നാലും ഉമ്മ, എപ്പോഴും ഉമ്മ, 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 ഉമ്മ. ഇതെന്നെ പറച്ചില്, ഇതിനപ്പുറത്തൊന്നുമില്ല, എപ്പോഴും ഉമ്മ, ഉമ്മ, ഉമ്മ. അങ്ങനെ പറഞ്ഞിരുന്ന നീ ഇന്ന് തണ്ടും തടിയും തൻ്റെ ഇടവും അല്ലേ, ഉമ്മായെക്കാലും വളർന്ന് സ്വന്തമായി വീടൊക്കെ വെച്ച് വലിയ സെറ്റപ്പായപ്പോൾ ഇപ്പോ നിനക്ക് നിന്റെ ഉമ്മ ചൂടാകുന്നത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ. ഉപ്പയും ഉമ്മയും വീടിന്റെ മുമ്പിൽ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മകനിങ്ങനെ പൾസറിൽ അല്ലെങ്കിൽ ബുള്ളറ്റിൽ ഇല്ലെങ്കിൽ വാഹനത്തിൽ വരുന്നത് കാണുമ്പോൾ ഉപ്പ പറയും, ഓം ബ്രാഹ്മണ്ടല്ലേ, ഭൂതം വരണ പോലെയാ, ദജ്ജാല് വന്നാലും ഇങ്ങനെ പേടിക്കൂല. ഉമ്മ പേടിച്ച് അടുക്കളയിൽ പോയി, ഉമ്മ, ഉമ്മയുടെ ജോലി, വാപ്പ വാപ്പയുടെ ജോലി, പത്രമൊക്കെ വായിച്ചിട്ട് ഉമ്മ ഉള്ള കട്ടനെടുത്ത് ഉമ്മ അപ്പോഴേ കട്ടൻ, എന്തോ എനിക്ക് ഷുഗർ ഒന്നുമില്ല, എനിക്കൊരു ഗുരുവില്ല, മധുരൂലേ ഇടാൻ പോനെ, ഇച്ചിരി പഞ്ചസാര കുറവാടാ, ക്ലാസ്സോടുകൂടി ഒറ്റയേറി, ഞാൻ ചെലവര് തരുന്നതെല്ലാം വാങ്ങി കളവനും കളവിടെ നക്കിക്കൊണ്ടിരുന്ന പോലെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് ബൈക്ക് കൊടുത്തപ്പോഴേ തിരിച്ചങ്ങ് പോകും. ഉടനെ വാപ്പ വന്നിട്ട് പറയും, നീ എന്തിനാടി അവനെ പിണക്കി വിട്ടത്? ഇനി അവനിപ്പോ കടയിൽ പോയി തട്ടുദോഷം കഴിച്ച് അപ്പുറത്തെ ബിവറേജ് കയറി കള്ളും കുടിച്ച് കൂട്ടുകാരുടെ വീട്ടിൽ പോയി വെട്ടിയും അല്ല കുപ്പിയും പൊട്ടിച്ച് അവിടെ വിൽക്കൂലേ? എനിക്ക് വരും ചായ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, മോനിച്ചിരി മധുരം കൂട്ടി കൊടുത്തൂടായിരുന്നു. അപ്പോഴും ആ ഉമ്മയുടെ കണ്ണ് നിറയൂല. ആ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞാൽ അത് ദേഷ്യപ്പെട്ടതിന് വേണ്ടിയിട്ടല്ല, തന്റെ മകൻ രാത്രിയിൽ വീട് വിട്ടുപോയല്ലോ, എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. ഈ ഉമ്മാക്ക് പകരം കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ചിന്തിച്ചിട്ടുണ്ടോ നാളിതുവരെ ഉമ്മയുടെ അത്ഭുതത്തെക്കുറിച്ച്? ചില ഉപ്പമാരുണ്ട് ഒരു മാർദ്ദവവും ഇല്ലാതെ മക്കളെ പരിഹസിക്കുന്നവർ. ചിലപ്പോൾ 4 മക്കളുള്ളതിൽ 4-ാമത്തവൻ ചിലപ്പോൾ ഇച്ചിരി പ്രശ്നക്കാരനായിരിക്കും, ജോലിയൊന്നുമില്ല, കൂലിയില്ല, പാപ്പാടെ ഷീറ്റും മോട്ടിച്ച് ഉമ്മാരെ ഒട്ടുപാലും എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ ജീവിക്കണവരാ. അവനിങ്ങനെ വേളാവൂർ ടൗണിൽ ഒരു ചെറിയ മുറുക്കാൻ കടയിട്ട് ദിവസം ഒരു 150 രൂപ കിട്ടും, ഇത്രയേ ഉള്ളൂ. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ വാപ്പ ഉണ്ടെങ്കിൽ വരില്ല, വാപ്പ ഉണ്ടെങ്കിൽ വന്നാൽ വാപ്പ പറയും, വന്നു മുതലാളി വന്നടി ചോരട്ടോട്. വാപ്പ അങ്ങനെയാണല്ലോ, വാപ്പന്മാർ മൊത്തം അങ്ങനെയാ. അത് കേൾക്കാത്തത് കൊണ്ട് ഒരു ദിവസം അവൻ ഇങ്ങനെ വന്നപ്പോൾ വാപ്പ ഇരിക്കുകയാണ് ഫ്രണ്ടിൽ, അവൻ അറിഞ്ഞില്ല. അല്ലാ ചീത്ത ഉണ്ടായിരുന്നു അവനെ റബ്ബേ. അപ്പോൾ ഉടനെ വാപ്പ പറഞ്ഞു, ഓ ആരിവാ ബിരിയാണി എടുത്തു വെച്ചോ, മുതലാളി വന്നു. മുറുക്കാൻ കടയാണ്, രണ്ടും ചൈനയും കേനിയും ആനിച്ചും അതും ഇതൊക്കെ വെച്ച്
അങ്ങനെ ജീവിക്കണ മോന, അപ്പൊ മുതലാളി ഒന്നും എടുത്തു വെച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവന് പെട്ടെന്ന് ആ വാക്ക് ഫീൽ ചെയ്തു. അകത്തേക്ക് ചെന്നപ്പോ വാപ്പ പറഞ്ഞടാ, പെരുന്നാളായി, ഖത്തറിലുള്ള എന്റെ മൂത്ത മകൻ കഴിഞ്ഞ പെരുന്നാളിന് എനിക്ക് അയച്ചു തന്നത് 50,000 രൂപയാ. അടിപൊളി ഡ്രസ്സും അതും ഇതൊക്കെ തന്നു, ഒരു വാച്ച് അവൻ കൊടുത്തയച്ചു. അതുപോലെ രണ്ടാമത്തവൻ ദുബായിൽ നിന്ന്, ഓ അവനെ പിന്നെ നീ എന്താ എങ്ങനെയായി, 10 രൂപയെങ്കിലും ഈ പെരുന്നാളിന് എനിക്ക് തരൂടാ. അതവന് വല്ലാത്ത മനസ്സിൽ സങ്കടമായി. അകത്ത് ചെല്ലുമ്പോൾ ഉമ്മ ഭക്ഷണമൊക്കെ വിളമ്പി വെക്കുകയാണ്. പക്ഷെ ഉടഞ്ഞുപോയ മനസ്സുമായി ഈ പൊന്നുമോന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഭക്ഷണം വാരി വാക്കിയകത്ത് വെച്ചപ്പോൾ അവന്റെ കണ്ണ് നിറയുകയാണ്. ഈ സംഭാഷണം മുഴുവനും അകത്തിരുന്ന് ഉമ്മ കേട്ടു. ആ ഉമ്മ ഇവൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തലയിൽ കൈവച്ചുകൊണ്ട് ആ ഉമ്മ പറയും, എന്റെ കുട്ടിക്കും അള്ളാഹു ഒരു നല്ല കാലം തരും, എന്റെ കുട്ടിക്കും അള്ളാഹു പടച്ച തമ്പുരാൻ ഒരു നല്ല കാലം തരും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഈ ലോകത്ത് ഉമ്മയല്ലാതെ എന്റെ വേളാവൂരുള്ളവരെ അതിന് പകരം വെക്കാൻ മറ്റൊരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എത്ര ചവിട്ടിയാലും എത്ര അടിച്ചാലും എത്ര ഇടിച്ചാലും എന്റെ പൊന്നുമോനെ കാക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യാൻ ഉമ്മമാർക്കല്ലാതെ സാധ്യമല്ലല്ലോ. എന്നാൽ ഒരത്ഭുതം നടന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്ത്. അത്യത്ഭുതം. ഒരുമ്മ പറഞ്ഞു, എന്റെ മോന് നരകം കിട്ടണം, അതിനുവേണ്ടി ഞാൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയണമെങ്കിൽ എന്തുമാത്രം ആ മകൻ ഉപദ്രവിച്ചിട്ടുണ്ടാകും.